നോക്കൂ, കാണാൻ പറ്റുണ്ടോന്ന്. കാണാൻ പറ്റുണ്ടോന്ന്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാമധായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം 4 ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഹരേ കൃഷ്ണ. യുഗങ്ങളെ പറ്റി പറഞ്ഞു, കർമ്മങ്ങള്. കർമ്മങ്ങളെ പറ്റി പറഞ്ഞു. കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ചിത്രനായതുകൊണ്ട് അർജുനൻ കർമ്മം ചെയ്യണമെന്നും ഫലം പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കരുതെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ? എങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം? അതെ. എങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കാമത്തിന്റെ 3 ഇരിപ്പിടങ്ങൾ പറഞ്ഞു. മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അതെ, അതാണ് ഈ കാമം. ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങൾക്ക് തോന്നാണ് കാമം, ഒരു ഇന്ദ്രിയ വിഷയങ്ങളോട് താല്പര്യം തോന്നും. അങ്ങനെ അത് മനസ്സിന് കൈമാറും, മനസ്സത് ബുദ്ധിക്ക് കൈമാറും. അങ്ങനെ ബുദ്ധി അതിന് ചെയ്യും. ആ ഇന്ദ്രിയങ്ങൾ എന്താണോ പറയുന്നത് അത് ബുദ്ധി ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ ജീവാത്മാവ് മലിനമാകുന്നത്. പിന്നെ ശരീരത്തെക്കാൾ ഉത്കൃഷ്ടമാണ് ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ഉത്കൃഷ്ടമാണ് ബുദ്ധി, ബുദ്ധിയേക്കാൾ ഏറ്റവും ഉത്കൃഷ്ടമായത് ഏതാണ്? ആത്മാവ്, ജീവാത്മാവ്. അതേപറ്റി നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇന്ന് പഠിക്കുന്നത് അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങൾക്കും അതീതമായ ജ്ഞാനം. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഘവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു.
അപ്പൊ ഭഗവാൻ പറയാണ് ഈ ജ്ഞാനം, ഈ സനാതനമായ ഈ യോഗം, എന്താണ് സനാതനമായത്? ഒരിക്കലും നശിക്കാത്തത്, എന്നെന്നും നിലനിൽക്കുന്ന ആ ഒരിക്കലും നശിക്കാത്ത ഈ യോഗം ഉണ്ടല്ലോ, ഞാനിപ്പോ നിനക്ക് പറഞ്ഞു തരുന്ന ഈ യോഗം, യോഗം ഇത് ഞാൻ പണ്ട് സൂര്യന് ഉപദേശിച്ചു. സൂര്യദേവനായ ദിവസ്വാന് ഞാൻ ഇത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ദിവസ്വാൻ അത് മനുഷ്യവംശപിതാവായ മനുവിന് ഉപദേശിച്ചു. ദിവസ്വാന്റെ പുത്രനായ വൈവസ്വത മനുവിന് അത് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. ശ്രീരാമചന്ദ്രന്റെ കുലത്തിൽ വരുന്ന ഒരു രാജാവായിരുന്നു ഇക്ഷ്വാകു. ആ രാജാവിന് ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാനിപ്പം ഇത് ആദ്യമായിട്ട് നിനക്ക് ഉപദേശിക്കുന്ന ജ്ഞാനമല്ല ഇത് സൂര്യദേവനായി ദിവസ്വാന എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൂര്യദേവൻ എത്ര വർഷം മുമ്പുണ്ട്. ഇതിപ്പോ ദ്വാപരയുഗത്തിലാണ് ഭഗവാൻ ഉപദേശിക്കുന്ന അർജുനന്, അല്ലെ? അപ്പൊ സൂര്യദേവൻ ഉപദേശിച്ചു എന്ന് പറയുമ്പോ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭഗവാൻ ഈ ജ്ഞാനത്തെ ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ആദ്യമായിട്ട് അർജുനനല്ല ഉപദേശിക്കുന്നത്. അതിനും എത്രയോ വർഷം മുമ്പ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇത് സൂര്യന് ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, ഒരു സാധാരണ വ്യക്തിയല്ല. ഈ സർവ്വ ചരാചരങ്ങളെയും സൃഷ്ടിച്ചു, ഈ സകല ബ്രഹ്മാണ്ടങ്ങളെയും സൃഷ്ടിച്ച ആ ഭഗവാനാണ് ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് എന്ന് നമുക്ക് ഇതിൽ തന്നെ മനസ്സിലാക്കാം, അല്ലെ? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹദാ യോഗോ നഷ്ടപരം തഭ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഈ യോഗം പണ്ട് കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഞാൻ ഈ യോഗത്തെ സൂര്യന് ഉപദേശിച്ചു. അപ്പൊ പിന്നെ എന്തിനാണ് ഭഗവാൻ വീണ്ടും ഇപ്പൊ ഉപദേശിക്കുന്നത്? കുറെ നാൾ മുമ്പ് ഉപദേശിച്ചതാണല്ലോ. പിന്നെ എന്തിനാണ് വീണ്ടും ഈ ജ്ഞാനം ഇപ്പൊ ഉപദേശിക്കേണ്ട ആവശ്യം എന്തിനാണ് വന്നത്? അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ അന്ന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു, അത് അവരവരുടെ മക്കൾക്കും അങ്ങനെ തലമുറകൾക്കും ശിഷ്യന്മാർക്കും അങ്ങനെ ഉപദേശിച്ചു പോയി. പക്ഷെ എന്ത് പറ്റി? കുറെ നാള് കഴിഞ്ഞപ്പോ അത് അങ്ങനെ ഉപദേശിക്കാൻ വിട്ടുപോയി. അങ്ങനെ ആ ജ്ഞാനം നഷ്ടപ്പെട്ടു പോയി. പിന്നെ അത് നിലനിൽക്കാണ്ടായി. രാജർഷികൾ എന്ന് പറയുന്നത് ആരാണ്? രാജാക്കന്മാരാണ്. പക്ഷെ ജീവിക്കുന്നത് ഋഷികളെ പോലെ ആയിരിക്കും. അവർക്ക് ഭൗതികമായ ഒന്നിലും താല്പര്യം ഉണ്ടായിരിക്കില്ല. രാജാവായിരിക്കാം, പക്ഷെ ആ രാജാവാണെങ്കിലും ആ സുഖ സൗകര്യങ്ങളൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. അവര് ഋഷിതുല്യമായ ജീവിതമായിരിക്കും. എന്ത് കർമ്മം ചെയ്യുന്നതും അത് പ്രജകൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നു. പ്രജകളുടെ കയ്യിൽ നിന്ന് കരം പിടിക്കും, അത് അവർക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കും. അങ്ങനെ അവർ സ്വന്തം മക്കളെ പോലെ അവരെ പരിപാലിച്ച്, രാജ്യം നന്നായി പരിപാലിച്ച്, ഭൗതികമായ ഒന്നിലും രാജാവാണെങ്കിൽ കൂടെ ഒരു സുഖ സൗകര്യം അതിലും താല്പര്യം ഇല്ലാതെ അങ്ങനെ ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നവരെയാണ് നമ്മൾ രാജർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശിഷ്യ പരമ്പരയിലൂടെ കിട്ടിയ ഈ ജ്ഞാനം ഇത് രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. പിന്നെ കാലക്രമേണ എന്തായി? കാലക്രമേണ ഈ രാജാക്കന്മാരും മാലിന്യമുള്ളവരായി തീർന്നു. അങ്ങനെ അവർക്കും ഭക്തി ഇല്ലാതായി, പിന്നെ അവർ ഉപദേശിക്കാതായി. അങ്ങനെ കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്രായമായി, അത് നശിച്ചു പോയി. അപ്പൊ എന്തായി? ഭഗവാൻ ഇത് വീണ്ടും ഉപദേശിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ഈ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുമ്പോ കിട്ടുന്ന ജ്ഞാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാൻ എന്താണോ പറയുന്നത്, ഭഗവാൻ എന്തൊരു ജ്ഞാനമാണോ പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ജ്ഞാനം അതേപോലെ തന്നെ നമുക്ക് കിട്ടുകയാണ് ഈ ഗുരുശിഷ്യ പരമ്പര വഴി. മറ്റ് ഗുരുശിഷ്യ പരമ്പര വഴിയാവുമ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ജ്ഞാനം അത് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? വ്യാസന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്തു. നാരദൻ വ്യാസന് പറഞ്ഞു കൊടുത്തു. വ്യാസൻ മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ പരമ്പര ഇങ്ങനെ വന്ന് അങ്ങനെയാണ് നമ്മുടെ ശീല പ്രഭുപാദിന് വരെ ഈ ഗുരുശിഷ്യ പരമ്പര വന്നത്. അപ്പൊ എന്തൊരു ജ്ഞാനമാണോ ഭഗവാൻ പറഞ്ഞു കൊടുത്തത്, അത് ആ ശിഷ്യ പരമ്പര വഴി വരുമ്പോ അവരതിൽ കൂടുതലായിട്ട് ഒന്നും നേടിയില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് മാത്രം, അത് അതേപടി അവർ പറയാണ് ചെയ്യുന്നത്. അല്ലാതെ അവരുടെ താല്പര്യങ്ങളോ അവരുടെ ഊഹാഭോഗങ്ങളോ ഒന്നും അവർ ഇതിലേക്ക് ആഡ് ചെയ്യില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞ ആ ജ്ഞാനം അത് കറക്റ്റ് ആയിട്ട് നമുക്ക് അതിൽ മാലിന്യം ഇല്ലാതെ, അതില് ഒന്നും ആഡ് ചെയ്യാതെ, പുതിയതായിട്ടൊന്നും കൂട്ടിച്ചേർക്കാതെ അത് അതേപടി നമുക്ക് കിട്ടും. അതാണ് ഗുരുശിഷ്യ പരമ്പര വഴി നമ്മൾ ജ്ഞാനം സ്വീകരിക്കണം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാവിൽ നിന്ന് മാങ്ങ പൊട്ടിക്കണം. അപ്പൊ നമ്മൾ മാവിൽ നിന്ന് നേരിട്ട് മാങ്ങ വടി കൊണ്ട് കുത്തി പൊട്ടിക്കോ അല്ലെങ്കിൽ എറിഞ്ഞു വീഴ്ത്തൊക്കെ ചെയ്ത് എന്ത് സംഭവിക്കും? ആ മാങ്ങ താഴെ വീഴുമ്പോ അതൊന്നുകിൽ ചതയാം, അല്ലെങ്കിൽ മണ്ണ് പറ്റാം, അതിന്റെ ഇത് പോകും, അല്ലെ? ചിലപ്പോ ആ ഭാഗം ഒന്ന് പൊട്ടി അതിൻ്റെ ഉള്ളിൽ മണ്ണ് കയറിയിട്ടുണ്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അത് അതേപടി നമുക്ക് കിട്ടില്ല. നേരെ മറിച്ച് ഒരാൾ മരത്തിൽ കയറി മാങ്ങ പൊട്ടിക്കുന്നു, അത് വേറൊരാള് അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, മറ്റൊരാൾ അത് കൊട്ടയിൽ സ്വീകരിക്കുന്നു. അങ്ങനെയാകുമ്പോ എന്താ? ആ മരത്തിൽ എങ്ങനെയാണോ ആ മാങ്ങ നിൽക്കുന്നുണ്ടായിരുന്നത്
അതേപടി നമുക്ക് കിട്ടില്ല, അതിലൊട്ടും ഡാമേജ് വരില്ല, അതേപടി നമുക്ക് കിട്ടും. അതേപോലെയാണ് നമ്മൾ ഗുരുശിഷ്യ പരമ്പര വഴി ജ്ഞാനം സ്വീകരിക്കുമ്പോൾ അതിലൊന്നും ഒന്നും ഒരു ഊഹാപോഹം ആഡ് ചെയ്യില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപടി തന്നെ നമുക്ക് പറഞ്ഞു തരികയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഗുരുശിഷ്യ പരമ്പര ഏതാണ്? 4 പരമ്പര ഉണ്ടെന്ന് പറഞ്ഞിരുന്നു നമ്മള്. ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. ഇതിൽ നമ്മുടെ ഏതാണ്? ബ്രഹ്മസമ്പ്രദായം. നമ്മുടെ ബ്രഹ്മ സമ്പ്രദായം. ഇസ്കോൺ എന്ന് പറയുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മാവിൽ നിന്ന് മധ്വാചാര്യർ വഴി പിന്നെ ചൈതന്യ മഹാപ്രഭുയിലൂടെ അങ്ങനെ ശീല പ്രഭുപാദര് വഴി വന്നിട്ടുള്ള ജ്ഞാനം. അപ്പൊ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. അപ്പൊ ഭഗവാൻ പറഞ്ഞു അങ്ങനെ ഈ ജ്ഞാനം ഞാൻ ഒരുപാട് വർഷം മുമ്പ് ഉപദേശിച്ചു, പിന്നെ അത് നഷ്ടപ്രായമായി, അത് നഷ്ടപ്പെട്ടു, എനിക്കിപ്പോ വീണ്ടും ഉപദേശിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ചൂസ് ചെയ്തത്? ഒരുപാട് പേരുണ്ടല്ലോ അല്ലെ, ആർക്ക് വേണമെങ്കിലും ഉപദേശിക്കായിരുന്നു. ഇത്രയും നാളിനുള്ളിൽ ഭഗവാൻ ഇത് ആർക്ക് വേണമെങ്കിലും ഉപദേശിക്കായിരുന്നു. പക്ഷെ ഭഗവാൻ ഇത്ര നാൾ വെയിറ്റ് ചെയ്ത് ഈ അർജുനന് തന്നെ ഈ ജ്ഞാനം ഉപദേശിക്കുന്നു. അതെന്താണ് കാരണം? സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, നീ എന്റെ ഭക്തനാണ്, മാത്രല്ല നീ എന്റെ മിത്രവുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ശാസ്ത്രം, ഈ പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതനമായ അതിപുരാതനമായ ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. കാരണം എന്താ? നീ എന്റെ ഭക്തനാണ്, അത് മാത്രല്ല നീ എന്റെ മിത്രവുമാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ഇതിന് യോഗ്യത ഉണ്ട്. ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള യോഗ്യത നിനക്കുണ്ട്. അപ്പൊ ഈ ഒരു യോഗ്യത നമുക്കും വേണം. നമുക്ക് എന്താവണം? ഭഗവാന്റെ ഭക്തനാവണം, അതുപോലെ ഭഗവാന്റെ മിത്രവുമാവണം. എന്നാലേ നമുക്ക് ഈ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കുള്ളൂ അല്ലെ. ഭഗവാനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപടി സ്വീകരിക്കണമെങ്കിൽ, അത് അതേപടി മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭക്തന് മാത്രമേ സാധിക്കൂ. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ പറ്റി എത്ര പറഞ്ഞാലും കാര്യമില്ല, അവർക്കത് മനസ്സിലാവില്ല, അവരത് ആക്സെപ്റ്റും ചെയ്യില്ല. അപ്പൊ ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാവൂ. അപ്പൊ നമുക്ക് ഭഗവാനിൽ ഭക്തി വേണം, അതുപോലെ ഭഗവാനെ മിത്രമായിട്ട് കാണണം. എങ്കിലേ ഈ ഭഗവത്ഗീത ജ്ഞാനം നമുക്കും ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ അർജുനൻ സംശയായി. കാരണം എന്താ? ഭഗവാൻ പറയാണ്, ഞാനിത് സൂര്യന് ഉപദേശിച്ചു, എത്ര കോടാനുകോടി വർഷം മുമ്പ് ഞാൻ ഇത് സൂര്യന് ഉപദേശിച്ചു. പക്ഷെ അർജുനൻ നോക്കുമ്പോ നമ്മളൊക്കെ ഒരേ പ്രായക്കാരല്ല, ഞാനും കൃഷ്ണനൊക്കെ ഒരേ പ്രായക്കാരൻ. അപ്പൊ എങ്ങനെയാണ് ഈ ഇത്രയും വർഷം മുമ്പ് പിന്നെ എങ്ങനെയാണ് അങ്ങേക്ക് ഇത് ഉപദേശിക്കാൻ സാധിക്കുന്നത് എന്നാണ് അർജുനന്റെ സംശയം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജീവിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? കാരണം സൂര്യൻ ഒരുപാട് വർഷം മുമ്പുള്ളതാണ്, അങ്ങാണെങ്കിൽ ഇപ്പൊ ജനിച്ചിട്ട് അധികം നാളായിട്ടില്ല. ഞാനും അങ്ങും തമ്മില് വളരെ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ വളരെ കുറച്ച് നാളായിട്ടുള്ളൂ അങ്ങ് ജനിച്ചിട്ട്. പക്ഷെ സൂര്യൻ ഒരുപാട് വർഷം മുമ്പുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സൂര്യദേവനെ അങ്ങ് ഉപദേശിച്ചു എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം നേരത്തെ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അർജുനൻ ഭക്തനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭക്തൻ ഒരിക്കലും ഭഗവാനോട് സംശയം തോന്നില്ല. ഭഗവാൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കും. ഭഗവാന് സംശയം തോന്നാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷെ എന്തിനാണ് അർജുനൻ ചോദിച്ചത്? ഭാവിയില് കുറെ പേര് പറയും, ഇത് ദ്വാപരയുഗമൊക്കെ കഴിഞ്ഞു കലിയുഗമൊക്കെ വരുമ്പോ കുറെ പേര് പറയും ആ കൃഷ്ണൻ ദൈവം, അത് ദൈവം എന്നല്ല, കൃഷ്ണൻ ദൈവം എന്നല്ല, സാധാരണ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു, കൃഷ്ണൻ ഇങ്ങനെ ഇതൊന്നും കാണിച്ചിട്ടില്ല, ഇതൊന്നും ഉപദേശിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ അത് അവരെ വിശ്വസിപ്പിക്കാൻ, അതായത് ഭാവിയിൽ ഭക്തരെ പറ്റിക്കാനായിട്ട് ഇതുപോലെ വരുന്ന കുറെ കപട ഭക്തന്മാരുണ്ട്. അവര് പറയും ഇത് ഭഗവാൻ കൃഷ്ണൻ ഭഗവാനല്ല, ദൈവമല്ല എന്ന് പറഞ്ഞു വരുന്ന അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ, അവരെ വിശ്വസിപ്പിക്കാൻ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ അങ്ങനെ ഒരു സംശയം ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തഥാ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ,
എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്ക് അത് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, അർജുന, എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ആദ്യത്തെ ജന്മമൊന്നുമല്ല. നമ്മൾ 2-ാം അധ്യായത്തിൽ പഠിച്ചില്ലേ, നമ്മുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവ് വീണ്ടും വീണ്ടും ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കും. ഒരു ശരീരം നശിക്കുമ്പോൾ ആത്മാവ് മറ്റൊരു ശരീരം സ്വീകരിക്കും. അത് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ അതാണ് പറയുന്നത് ഭഗവാൻ, ഇത് നമ്മുടെ ആദ്യത്തെ ജന്മമൊന്നുമല്ല. എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങള് ഇതിനകം കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എനിക്കതെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ നിനക്കത് ഓർമ്മയില്ല. കാരണം എന്താ? നീ ജീവാത്മാവാണ്, ഞാൻ ഭഗവാനാണ്, ഞാൻ പരമാത്മാവാണ്. അതുകൊണ്ട് നിനക്ക് അതൊന്നും ഓർമ്മയില്ല. പക്ഷെ എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും. ഭഗവാന്റെ ജന്മങ്ങൾ മാത്രല്ല അല്ലെ, നമ്മുടെ ഓരോരുത്തരുടെയും നമുക്ക് എത്ര ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി എത്ര ജന്മങ്ങൾ നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട്. ഇതൊക്കെ ഭഗവാൻ ഓർക്കാനായിട്ട് കഴിയും. ഈ ഓർമ്മയും മറവിയും ഒക്കെ ഉണ്ടാക്കിയത് ആരാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. ഓർമ്മയും മറവിയും ഒക്കെ സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ എല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് സാധിക്കില്ല. നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. നമുക്ക് ഒരുപാട് കുറവുകളുണ്ട് അല്ലെ മനുഷ്യർക്ക്. ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുറവുകളുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ആഴ്ച ഈ ദിവസം നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ചിലപ്പോ നമുക്ക് ഓർത്തെടുത്ത് പറയാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ അതല്ല, എത്ര ജന്മങ്ങൾ നിനക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടോ അതെല്ലാം ഭഗവാൻ ഓർമ്മിക്കാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അജോഭിസന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോഭിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? എനിക്ക് പിറവിയില്ല, എനിക്ക് ജന്മമില്ല, എനിക്ക് ജനിക്കേണ്ടി വരുന്നില്ല. കാരണം എന്താ? ഭഗവാൻ എന്നും ഉള്ളതാണ്. ഭഗവാൻ അങ്ങനെ ജനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് പിറവിയില്ല. അത് മാത്രല്ല, എന്റെ ഈ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടില്ല. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, നമ്മുടെ ശരീരം പോലെയല്ല. നമ്മുടെ ശരീരം നശിക്കുമില്ല, ഒരു കാലാവധി ഉണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നശിച്ചു പോകും. പക്ഷെ ഭഗവാന്റെ അങ്ങനെയല്ല. ആ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. അതുകൊണ്ട് തന്നെ ആ ശരീരത്തിന് ഒരു നാശവും ഇല്ല. അപ്പൊ ഭഗവാൻ ഓരോ അവതാരം എടുക്കുമ്പോഴും ഭഗവാന്റെ അതേ ശരീരം തന്നെയാണ് വരുന്നത്. ആ ശരീരത്തിന് ഒരു നാശവും നേരിടുന്നില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. സകല ജീവജാലങ്ങളും, മനുഷ്യര് മാത്രല്ല, സകല ജീവജാലങ്ങളുടെയും അധിപതി ആരാണ്? ഞാൻ അവരുടെ അധിപതിയാണ്. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കും. ഇതൊക്കെയാണെങ്കിലും എനിക്ക് പിറവിയില്ല, എന്റെ ശരീരത്തിന് നാശമില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. എന്നാലും ഞാൻ അവതരിക്കും എല്ലാ യുഗത്തിലും. ഓരോ യുഗത്തിലും യുഗം തോറും ഞാൻ അവതരിക്കും എന്റെ ഈ അതീന്ദ്രിയമായ രൂപത്തില്. എന്റെ ഏറ്റവും ആദ്യത്തെ രൂപം ഏതാണോ എന്റെ ശരീരം, ഏറ്റവും ആദ്യത്തെ ശരീരം ഏതാണോ അത് തന്നെയാണ് എനിക്ക് എപ്പോഴും ഉള്ള ശരീരം. കാരണം എന്താ? ആ ശരീരത്തിന് ഒരിക്കലും നാശമില്ല, അതീന്ദ്രിയമാണ്. ആദ്യമായ ആ ശരീരത്തിൽ, ആ അതീന്ദ്രിയമായ അതേ രൂപത്തിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും അവതരിക്കുന്നതാണ് പറയുന്നത്. എന്തിനാണ് അവതരിക്കുന്നത് ഭഗവാൻ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കുന്നത്? എവിടെ ധർമാചരണത്തിന് എപ്പോഴൊക്കെ ക്ഷയം നേരിടുന്നു, എപ്പോഴൊക്കെ അധർമ്മം വർദ്ധിക്കുന്നു, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലക്ഷ്യം എന്താ? ധർമ്മ സംസ്ഥാപനം, ധർമ്മം പുനഃസ്ഥാപിക്കണം. എവിടെ ധർമ്മത്തിന് കോട്ടം സംഭവിക്കുന്നു, ധർമ്മം എവിടെ നശിക്കുന്നു, അപ്പോഴവിടെ ഭഗവാൻ അവതരിക്കും. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ എന്താ? അധർമ്മം തഴച്ചു വളരുമ്പോൾ ആ അധർമ്മത്തെ നശിപ്പിച്ച് ആ ധർമ്മത്തെ വീണ്ടും പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കും. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ എല്ലാ അവതാരങ്ങൾക്കും 3 ലക്ഷ്യമാണുള്ളത്. ഏതൊക്കെയാണ് 3 ഒന്ന്, ഭക്തന്മാരെ രക്ഷിക്കുക, പരിത്രാണായ സാധൂനാം. പിന്നെന്താ? വിനാശായ ച ദുഷ്കൃതാം, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ. പിന്നെ ധർമ്മ സംസ്ഥാപനാർത്ഥായ, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. അപ്പൊ ഭഗവാന്റെ ഓരോ ജന്മങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? ഈ 3 കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ വട്ടവും ഓരോ ജന്മങ്ങൾ എടുക്കുന്നത്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ, ഭക്തന്മാരെ രക്ഷിക്കണം. രക്ഷിച്ചാൽ മാത്രം പോരാ, ആ അധർമ്മികൾ ഉണ്ടാവും, ദുഷ്കൃതികള്, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവര്.
അവരെ ഞാൻ നശിപ്പിക്കണം, അവരെ നിഗ്രഹിക്കണം, എന്നിട്ട് വേണം ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. ഇതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ യുഗം തോറും ജന്മങ്ങൾ എടുക്കുന്നത്. ഇത് ചൈതന്യ മഹാപ്രഭു അദ്വൈതാചാര്യർക്ക് കാണിച്ചു കൊടുത്തൊരു രൂപമാണ്, 6 കൈകളോട് കൂടിയ രൂപം. ചൈതന്യ മഹാപ്രഭു ആരാന്നറിയാലോ അല്ലെ? കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചതാണ്. ഒരു ഭക്തന്റെ രൂപത്തില് ചൈതന്യ മഹാപ്രഭു എന്ന പേരിൽ കൽക്കട്ടയിൽ അവതരിച്ചതാണ് ഭഗവാൻ. ആ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും അദ്വൈതാചാര്യർക്ക് രൂപം കാണിച്ചു കൊടുക്കാണ്. ഇതില് നമുക്ക് 6 കൈ കാണാം. അതിലെ 2 കൈ ആ ചൈതന്യ മഹാപ്രഭു ആയിട്ട്, ആ സന്യാസദണ്ഡും അതുപോലെ കമണ്ടലും ഒക്കെ എടുത്തിട്ട് ഒരു സന്യാസിയായിട്ട്, പിന്നെ നമുക്ക് അമ്പും വില്ലും പിടിച്ചു നിൽക്കുന്ന 2 കൈകൾ കാണാം, അത് ശ്രീരാമന്റെ. പിന്നെ ഓടക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഈ യുഗം തോറും ഞാൻ അവതരിക്കുന്നു, ഈ അവതാരങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. ഈ ശ്രീരാമനായിട്ട് വന്നതും ഈ ശ്രീകൃഷ്ണനും ഈ ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം ഞാൻ തന്നെയാണ്, എല്ലാം ഒരാൾ തന്നെയാണെന്ന് അദ്വൈതാചാര്യർക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തൊരു ചരിതാമൃത ലീലയിലുള്ള ഒരു ഭാഗമാണിത്. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പൊ ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാൻ എന്തിനാണ് ജനിക്കുന്നത്, ആ ജനനത്തിന്റെ സ്വഭാവം, ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ്, എല്ലാം അതീന്ദ്രിയ കർമ്മങ്ങളാണല്ലോ ഭഗവാന്റെ. ആ ഭഗവാന്റെ കർമ്മങ്ങള്, ഭഗവാന്റെ ജനനം, ഇതിന്റെയൊക്കെ ആ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, അത് മനസ്സിലാക്കിയവര്, ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കിയവര്, അവർക്ക് വീണ്ടും മരണശേഷം ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് എവിടെ പിറക്കാം? അവർക്ക് ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. ഭഗവാന്റെ ലോകം ശാശ്വതമാണ്, എന്നും നിലനിൽക്കുന്നത്. തഥാമ പരമമ, പരമമായ ആ ഭഗവാന്റെ ലോകം അവിടെ എങ്ങനെയാണ്? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ചിന്താമണി പ്രകര സത്മസുകൽപ വൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരവിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് ചിന്താമണി കല്ലുകളാണെന്ന് അറിയാം. അവിടെ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ ലഭിക്കും, ചിന്താമണി കല്ലുകൾ. പിന്നെ എന്താണ്? ഈ സുരഭി പശുക്കള് പാലിങ്ങനെ ചുരുത്തിക്കൊണ്ടേ ഇരിക്കാണ്. അതുപോലെ ലക്ഷ്മി, 1000 ലക്ഷ്മിമാരാണ് ഭഗവാന് സേവനം ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുപോലെയുള്ള ആ എന്റെ ശാശ്വതമായ ആ എന്റെ ധാമത്തില് അവിടേക്ക് എത്തും. ഭഗവാന്റെ ജനനത്തെ കുറിച്ചും ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ആ ജന്മത്തിന്റെ രഹസ്യം, ഭഗവാൻ ആരാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണ്, അത് ആ തത്വം നമ്മൾ മനസ്സിലാക്കി കഴിയുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ മനസ്സിലാക്കി പിന്നെ എന്ത് ചെയ്യും? നമ്മൾ ഭഗവാന് സേവനം ചെയ്യും. അങ്ങനെ നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുന്നു. ഇത് ഭഗവാന്റെ ഒരുപാട് ലീലകളുണ്ട് അല്ലെ? ഭഗവാന്റെ അനേകം ലീലകളുണ്ട്. അതിലൊരു ലീലയെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്, ദാമോദര ലീല. ഭഗവാൻ ദാമോദരനായിട്ട് വന്ന ലീല. ഒരു ദിവസം ഭഗവാൻ കിടന്നുറങ്ങാണ്, രാവിലെ നേരത്തെ. ഭഗവാൻ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ യശോദ എന്ത് ചെയ്തത്? എന്നും കംപ്ലൈന്റ് ആണ്. ഓരോ ഗോപികമാര് വന്നിട്ട് അവിടെ പാല് മോഷ്ടിച്ചു, ഇവിടെ വെണ്ണ കട്ടു, കുടം മുടച്ചു, അങ്ങനെ. അപ്പൊ യശോദ വിചാരിക്കുകയാണ്, ഇനി ചിലപ്പോ ഞാൻ പാല് ഉണ്ടാക്കി കൊടുക്കാത്തത് കൊണ്ടായിരിക്കും, ഞാൻ തൈര് കടഞ്ഞ് വെണ്ണ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, തൈരൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കാം, പാല് ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ കൊടുക്കാം, ഞാനത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കും. കാരണം യശോദയുടെ വീട്ടിൽ ഒരുപാട് സെർവൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് അവരാണ്. അപ്പൊ യശോദ വിചാരിക്കണം, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തു കൊടുക്കാം, എന്റെ കൈ കൊണ്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ കണ്ണ് പിന്നെ അവിടെ മോഷ്ടിക്കാൻ പോവില്ലല്ലോ എന്ന് വെച്ചിട്ട് യശോദ പാല് അടുപ്പത്ത് തിളയ്ക്കാനായിട്ട് ഒരു സ്ഥലത്ത് വെച്ചു. അതിനുശേഷം പാല് കടയാണ്, വെണ്ണ എടുക്കാൻ വേണ്ടി കടഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ തന്നെ പാടിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദീപാവലി ദിവസമായിരുന്നു അന്ന്. അപ്പൊ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ അത് കേട്ടു, പാട്ട് കേട്ടിട്ട് വേഗം എണീറ്റ് വന്നു. അപ്പൊ യശോദ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക, വെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ എന്ത് ചെയ്തു? വന്നിട്ട് കൈ പിടിച്ചു, മതി എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞിട്ട് വേഗം യശോദയുടെ മടിയിൽ കയറി ഇരുന്ന് പാല് കുടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പുറത്ത് യശോദ പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. ആ പാല് തിളച്ച് പുറത്തേക്ക് പോയി. ആ അടുപ്പിൽ പോണ ശബ്ദം കേട്ടോളം യശോദ ഓർമ്മ, അയ്യോ പാല് വെച്ചിട്ടുണ്ടല്ലോ, അതും കൃഷ്ണന് കുടിക്കാനുള്ള പാലാണ്. വേഗം ആ കുട്ടീനെ താഴെ ഇരുത്തിയിട്ട് യശോദ ഓടിപ്പോയി. അപ്പൊ കൃഷ്ണന് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെട്ടില്ല. ആ പാല് കുടിച്ചുകൊണ്ടിരിക്കണ എന്നെ താഴെ വെച്ചിട്ട് അമ്മ അങ്ങോട്ട് പോയല്ലേ, അപ്പൊ അമ്മയ്ക്ക് എന്നെക്കാളും വലുത് അതാണ്, ഞാനല്ല വലുത്. അങ്ങനെ ദേഷ്യം വന്നു കൃഷ്ണന്. അപ്പൊ അവിടെ നോക്കിയപ്പോ താഴെ നോക്കിയപ്പോ ഒരു അമ്മിക്കുറവിരിക്കണം കണ്ടു. വേഗം അത് എടുത്തിട്ട് ആ കലം ഉടച്ചു കളഞ്ഞു.
ആ ദേഷ്യം തീർക്കാനായിട്ട് ആ കലം മുടച്ചിട്ട് വേഗം അവിടുന്ന് ഓടിപ്പോയി. യശോദ അവിടെ ചെന്ന് പാലൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോ എന്താ കാണുന്നത്? ആ പാല് എല്ലാം കൊടൊക്കെ പൊട്ടിച്ച് എല്ലാം അവിടെ വീണ് കിടക്കുക. ഇത് കണ്ടപ്പോ ദേഷ്യം വന്നു, വേഗം പിടിക്കാനായിട്ട് ഓടിപ്പോയി. അപ്പോഴേക്കും കൃഷ്ണൻ ഓടിപ്പോയി. കുറെ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കാണുന്നത്? ഒരു ഒരലിന്റെ മുകളിൽ ഇരുന്നിട്ട് വെണ്ണ കഴിക്കാണ്. അതോ ഒറ്റയ്ക്കല്ല കഴിക്കുന്നത്, കുറെ കുരങ്ങന്മാരും പൂച്ചകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണൻ കഴിക്കാണ്. ഇത് കണ്ടപ്പോ യശോദ വേഗം ഒരു വടി എടുത്തിട്ട് നിനക്ക് നല്ല കുറുമ്പ് കൂടുന്നുണ്ട്, ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വടി എടുത്തിട്ട് വേഗം ചെല്ലുക. അപ്പൊ കൃഷ്ണന് വേഗം ഓടിപ്പോയി. അവിടുന്ന് ഓടി യശോദ പിന്നാലെ ഓടുന്നുണ്ട്. എത്ര ഓടിയിട്ടും കൃഷ്ണനെ പിടിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? ഭഗവാനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ വിചാരിക്കണം, അല്ലാണ്ട് പറ്റില്ല. ആ കൃഷ്ണൻ കുറെ ഓടി കഴിഞ്ഞപ്പോ യശോദയ്ക്ക് വയ്യാണ്ടായി. അപ്പൊ മനസ്സിലായി അമ്മ തളർന്നു. വേഗം പിടി കൊടുത്തു കഴിഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞു, നിനക്ക് നല്ല കുറുമ്പ് കൂടുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഒരലിൽ കെട്ടിയിടാൻ ശ്രമിക്കും. അങ്ങനെ ഒരു കയറൊക്കെ എടുത്ത് കെട്ടുമ്പോ ആ കയറിന് വട്ടം എത്തണില്ല, ഒരു 2 വിരലിന്റെ ആ വീതി അത്രയും നീളം കുറവുണ്ട്. വീണ്ടും വേറെ കുറെ കയറൊക്കെ എടുത്തിട്ട് വന്ന് അതിന്റെ കൂടെ കൂട്ടിക്കെട്ടി വീണ്ടും നോക്കി. അപ്പോഴും ഇത്രയും തന്നെ വ്യത്യാസം വരുന്നുണ്ട്. വീണ്ടും വേറെ കയറെടുത്ത് കൂട്ടി. അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാ കയറെടുത്ത് കെട്ടിയിട്ടും കൃഷ്ണനെ കെട്ടാനായിട്ട് സാധിച്ചില്ല. കാരണം എപ്പോഴും 2 വിരൽ വെക്കുമ്പോ ആ കണ്ണ് വീതി ഉണ്ടല്ലോ, അത്രയും നീളത്തിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ യശോദക്ക് എന്നെ സങ്കടമായി. അയ്യോ കൃഷ്ണ, നിന്നെ കെട്ടാൻ പറ്റുന്നില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചപ്പോ ഭഗവാൻ തന്നെ സമ്മതിച്ചു, എന്നാ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ തന്നെ കയ്യിലെടുത്ത് കൊടുത്തു. അമ്മയെ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. വേഗം യശോദ കെട്ടിയിട്ടിട്ട് ഇവിടെ കിടക്കുക എന്ന് പറഞ്ഞിട്ട് യശോദ വേറെ പണികളിലേക്കൊക്കെ പോയി. കൃഷ്ണനാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന സ്വഭാവമല്ലല്ലോ. കൃഷ്ണൻ എന്ത് ചെയ്തു? ആ ഒരലും കൊണ്ടിട്ട് അങ്ങനെ പോയി. അപ്പൊ ഒരല് മറിഞ്ഞു വീണു. കൃഷ്ണൻ മുട്ടുകുത്തി അവിടെ നടന്നു. അപ്പൊ 2 മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, 2 മരുത് വൃക്ഷങ്ങള്. ഭഗവാൻ എന്ത് ചെയ്തു? കൃഷ്ണൻ ആ 2 മരങ്ങളുടെ ഉള്ളിലൂടെ കടന്നപ്പോ ഈ ഒരല് അതുമ്പോ തടഞ്ഞു. വേഗം ശക്തിയോട് കൂടി പിടിച്ചു വലിച്ചപ്പോ ആ 2 മരങ്ങളും കടപുഴകി വീണു. എന്നിട്ട് അതിൽ നിന്ന് 2 ദേവന്മാര് വന്നു. ആരൊക്കെയായിരുന്നു അത്? അറിയോ ആർക്കേലും? നളകൂബരനും മണിഗ്രീവനും, കുബേരന്റെ മക്കളായ നളകൂബരനും മണിഗ്രീവനും. അവര് ശാപം കിട്ടിയിട്ട്, നാരദ മഹർഷിയുടെ കയ്യിൽ ശാപം കിട്ടിയിട്ട് അവിടെ വൃക്ഷങ്ങളായിട്ട് നിൽക്കായിരുന്നു. അപ്പൊ നാരദ മഹർഷി ഒരു ശാപമോക്ഷം കൊടുത്താണ്ടായി. ശ്രീകൃഷ്ണ ദ്വാപര യുഗത്തില് ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മോക്ഷം കിട്ടുന്നു. അങ്ങനെ ഭഗവാന്റെ അവതാരം കാത്തിട്ട് അവിടെ എത്രയോ വർഷങ്ങളായിട്ട് അവിടെ ശാപം കിട്ടി ശാപമോക്ഷം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ 2 വൃക്ഷങ്ങൾക്ക് ഭഗവാൻ അങ്ങനെ ശാപമോക്ഷം കൊടുത്തു. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന് എന്തൊക്കെയാ ലക്ഷ്യം? ഭക്തന്മാരെ രക്ഷിക്കണം അല്ലെ? അവര് ഭക്തരായിരുന്നു, പക്ഷെ അവരൊരു തെറ്റ് ചെയ്തു. ഒരു തെറ്റിന്റെ പേരിൽ അവർക്ക് ശാപം കിട്ടി. അങ്ങനെ ഒരു അഹങ്കാരം കൊണ്ട് അവർക്ക് ശാപം കിട്ടി. ആ ഭക്തരെ രക്ഷിച്ചു ഭഗവാൻ, ആ ശാപമോക്ഷം കൊടുത്തു. അങ്ങനെ അവരെ രക്ഷിച്ചു. വീതരാഘഭയ ക്രോധ മന്മയാ മാമുഭാശ്രിത ബഹവോ ജ്ഞാന തപസാ ഊധാമദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്ന് മോചിതരാവണം. രാഗം എന്താണ്? എന്തിനോടെങ്കിലും ഉള്ള ഒരു അറ്റാച്ച്മെന്റ്, എന്തെങ്കിലും ഒരു വസ്തു ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ആയിരിക്കാം. ആരുടെങ്കിലും ഉള്ള ഒരു അമിതമായ സ്നേഹം, അമിതമായ അറ്റാച്ച്മെന്റ്, അതാണ് രാഗം. ഭയം എന്ന് പറയുന്നത് ആ സംഭവം അതെനിക്ക് നഷ്ടപ്പെടുവോ എന്നുള്ള ആ ഒരു ഭയം. ഇനി ക്രോധം, ആ ഒരു സംഭവം, ആ ഒരു വിഷയം, അല്ലെങ്കിൽ ആ ഒരു വസ്തു, ആ ഒരു വ്യക്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് നമുക്ക് ക്രോധം. ഇത് 3 നമുക്ക് മോചിതരാവണം. ഈ രാഗവും പാടില്ല, ഭയവും പാടില്ല, ക്രോധവും പാടില്ല. ഈ 3 നിന്നും മോചിതരായിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക, ഭഗവാനെ തന്നെ ശരണം പൂജിക്കുക. അനേകം പേര് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ, ഭഗവാന്റെ ആ ജ്ഞാനത്തിൽ മനസ്സിലാക്കിയിട്ട് ശുദ്ധീകൃതരായി. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മള് പരിശുദ്ധരാവും അല്ലെ? അങ്ങനെ ശുദ്ധീകൃതരായിട്ട് എന്റെ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അങ്ങനെയും ഒരുപാട് പേരുണ്ട് അർജുന എന്ന് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. ഈ സ്ലൈഡിൽ കാണുന്നത് സമയമുണ്ടോന്ന് അറിയില്ല, ശിശുപാലന്റെ കഥയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടോ മുമ്പ് ശിശുപാലന്റെ കഥ? ഇല്ല അല്ലെ? ശിശുപാലൻ ഭഗവാന്റെ വസുദേവരുടെ സഹോദരിയുടെ പുത്രനായിരുന്നു. ശിശുപാലന് ജനിച്ചപ്പോ തന്നെ ഒരു വികൃതമായ രൂപമായിരുന്നു. 3 കണ്ണ്, 3 കയ്യ്, 3 കാല്, അങ്ങനെ വികൃതമായ ഒരു രൂപമായിരുന്നു. അപ്പൊ അവരുടെ അമ്മ ഭയങ്കരമായിട്ട് വിഷമിച്ചു, എന്താ ഈ കുട്ടിക്ക് ഇങ്ങനെയെന്ന് വെച്ചിട്ട്. അപ്പൊ അച്ഛനീര് കേൾക്കാണ്, ഈ കുട്ടീനെ നിങ്ങൾ വീട്ടിൽ വരുന്ന എല്ലാവരും മടിയിൽ വെച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരാളുടെ മടിയിൽ ഇരിക്കുമ്പോ ആ കുട്ടിയുടെ ആ വികൃതമായ രൂപം മാറി നല്ല രൂപം വരും. പക്ഷെ ആ വ്യക്തിയുടെ കൈകൊണ്ട് തന്നെയായിരിക്കും ഈ കുഞ്ഞിന്റെ മരണം എന്ന് പറയും. അങ്ങനെ ആ അമ്മ വീട്ടിൽ വരുന്ന എല്ലാവരും മടിയിൽ കുട്ടീനെ വെച്ചു കൊടുക്കും. അങ്ങനെ ഒരു
ദിവസം കൃഷ്ണനും വന്നു കുട്ടീനെ കാണാനായിട്ട്. അപ്പൊ അമ്മ വേഗം കൃഷ്ണന്റെ മടിയിൽ കുട്ടീനെ വെച്ചു കൊടുത്തു. വെച്ചു കഴിഞ്ഞപ്പോ അത്ഭുതം, മൂന്ന് കണ്ണ് മാറി 2 കണ്ണായി, കൈ 3 പോയി 2 കൈയായി, കാലും അതുപോലെ 2 കൈ, അങ്ങനെ സാധാരണ ഒരു മനുഷ്യരൂപം വന്നു കുട്ടിക്ക്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ അതോടൊപ്പം വിഷമവും വന്നു. കാരണം എന്താ, ഇനി ആ കൃഷ്ണന്റെ കൈ കൊണ്ടായിരിക്കുമല്ലോ എന്റെ മോന്റെ മരണം. അപ്പൊ വേഗം അമ്മ പറഞ്ഞു, കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ നീ എനിക്കൊരു വാക്ക് തരണം, ഞാൻ നിന്റെ അമ്മായിയല്ലേ, അപ്പൊ നീ എനിക്കൊരു വാക്ക് തരണം, എന്റെ മോനെ എന്ത് തെറ്റ് ചെയ്താലും നീ അവനെ കൊല്ലാൻ പാടില്ല എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ പറയും, ഞാനൊരു കാര്യം ചെയ്യാം, അവന്റെ 100 തെറ്റ് വരെ ഞാൻ പൊറുക്കാം, 100 തെറ്റിൽ കൂടുതൽ ചെയ്താൽ മാത്രമേ ഞാനാണ് ശിക്ഷിക്കുള്ളൂ എന്ന് പറയും. അപ്പൊ അമ്മ വിചാരിച്ചു, ഒറ്റ കുഴപ്പമില്ല, കാരണം 100 തെറ്റല്ല, അത്രയും തെറ്റൊന്നും ആരും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് അമ്മ അങ്ങനെ സമ്മതിച്ചു. പക്ഷെ ശിശുപാലൻ ചെറുപ്പം തൊട്ട് തന്നെ കൃഷ്ണനോട് ഭയങ്കര അസൂയായിരുന്നു. അങ്ങനെ ചെറുപ്പം തൊട്ടേ എപ്പോഴും കൃഷ്ണനെ പറ്റി കുത്തുവാക്കുകൾ പറയുക, കൃഷ്ണനെ അപമാനപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുക, അങ്ങനെ പൊട്ട സ്വഭാവമുള്ള ഒരു കുട്ടിയാണ് ചെറുപ്പം തൊട്ട്. കൂട്ടുകെട്ടും അതുപോലെയുള്ള ആളുകൾ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം യുധിഷ്ഠിരന്റെ ഒരു രാജസൂയ യജ്ഞം നടന്നു. യുധിഷ്ഠിരൻ അവിടെ വന്നിട്ട് കൃഷ്ണനെ പൂജിക്കാണ്. ഏറ്റവും ഉയർന്ന ആൾക്കുള്ള പൂജ ആർക്കാ കൊടുക്കണ്ടേ ചോദിക്കുമ്പോ സഹദേവൻ പറയും, അത് കൃഷ്ണനാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൃഷ്ണന് ഒരു പൂജ കൊടുക്കുന്ന സമയത്ത് ശിശുപാലൻ എന്നിട്ട് പറയാണ്, ഇവൻ എന്ത് യോഗ്യതയാണുള്ളത് ഈ പൂജ സ്വീകരിക്കാൻ? ഇവൻ ആരാണ്? ഇവൻ ചെറുപ്പം തൊട്ട് മോഷ്ടാവായിരുന്നു. അത് മാത്രല്ല, അനേകം വീടുകളിൽ ചെന്നിട്ട് മോഷ്ടിക്കും, അവരെ കുറ്റപ്പെടുത്തും, അവരെ അപവാദം പറയും, ഇവന് അനേകം ഭാര്യമാരുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൃഷ്ണനെ പറയും. അപ്പൊ കൃഷ്ണൻ അതൊക്കെ ഇങ്ങനെ വിരലിൽ എണ്ണിക്കൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് ശിശുപാലനെ എണ്ണം തെറ്റി. ശിശുപാലൻ പൊതുവെ 100 പറഞ്ഞ് നിർത്താറുണ്ട്. പക്ഷെ ആ സമയത്ത് എണ്ണം തെറ്റി 100 കഴിഞ്ഞു. 100 കഴിഞ്ഞപ്പോ ഭഗവാന്റെ സുദർശന ചക്രം വന്ന് അങ്ങനെ ശിശുപാലനെ അവിടെ വധിച്ചു. പ്രഭദ്യന്തേ താംസ്തഥൈവ ഗച്ഛാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാനെ പലരും പല ഭാവത്തിലായിരിക്കും ആരാധിക്കുക. ചിലർക്ക് സുഹൃത്തായിരിക്കും, ചിലർക്ക് ദാസനായിരിക്കും, ചിലർക്ക് കാമുകനായിരിക്കും, ചിലർക്ക് ഭർത്താവായിരിക്കും, ചിലർക്ക് പുത്രനായിരിക്കും, ചിലർക്ക് സഹോദരനായിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാവത്തിലായിരിക്കും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഏത് ഭാവത്തിലാണോ എന്നെ ആരാധിക്കുന്നത്, ഓരോരുത്തരും ഏതൊരു ഭാവത്തിലാണോ എന്നെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്നത്, എങ്ങനെയാണ് എന്നെ സ്നേഹിക്കുന്നത്, അതേ രീതിയിൽ അവർക്ക് അതിനനുസരിച്ച് തന്നെ തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും എത്തേണ്ടത് എങ്ങനെയാണ്? ഭഗവാനിലേക്കാണല്ലോ എത്തേണ്ടത്. നമുക്ക് അവസാനം നമുക്ക് എത്തിച്ചേരേണ്ടത് ഭഗവാനിലേക്കാണ്. പക്ഷെ അതിന് പലരും പല മാർഗങ്ങളാണ് സ്വീകരിക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഭഗവാനെ കാണാൻ. ചിലര് മക്കളെ പോലെ ആയിരിക്കും, ഒരു കുഞ്ഞിനെ പോലെ, കൊച്ചു കുഞ്ഞിനെ പോലെ ഭഗവാനെ സ്നേഹിക്കും. ചില ആളുകൾക്ക് അർജുനനെ പോലെ നല്ലൊരു സുഹൃത്തായിരിക്കും, ചിലപ്പോ ദാസനായിരിക്കും ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെ ഏത് രീതിയിലായാലും അവരെന്നെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ അവർക്ക് തക്കതായ പ്രതിഫലം നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. എന്താ പറയുന്നത് ഭഗവാൻ ഈ ശ്ലോകത്തിലെ? 4 വർണ്ണങ്ങൾ ഞാനാണ് സൃഷ്ടിച്ചത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ഇതാണ് 4 വർണ്ണങ്ങൾ. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള്. ഏതൊക്കെ 3 ഗുണങ്ങള്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഞാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്? ഗുണകർമ്മ വിഭാഗശഃ. ഓരോരുത്തരുടെയും ഗുണം അനുസരിച്ച്, അതുപോലെ ഓരോരുത്തരുടെയും കർമ്മം അനുസരിച്ച്. നമുക്ക് ഓരോരുത്തർക്കും 3 ഗുണങ്ങളുണ്ട്, ത്രിഗുണങ്ങൾ. ആ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് ഓരോരുത്തരുടെയും കർമ്മത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെ അവർ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അല്ലാതെ ബ്രാഹ്മണന്റെ പുത്രൻ ബ്രാഹ്മണനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല, ശൂദ്രന്റെ പുത്രൻ ശൂദ്രനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു, അത് കറക്റ്റാണ്. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണകർമ്മ വിഭാഗശഃ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ഓരോരുത്തരിലുമുള്ള ഗുണം ഏതാണ്, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ്, ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ സൃഷ്ടിച്ചത് ഈ 4 വർണ്ണങ്ങള്. ഇപ്പൊ ബ്രാഹ്മണന്റെ പുത്രനായിരിക്കാം, പക്ഷെ ചെയ്യുന്ന കർമ്മം ശൂദ്രന്റെ ആണെങ്കിലോ അയാളെ ബ്രാഹ്മണനായിട്ട് പറയാൻ പറ്റില്ല, അവൻ ശൂദ്രനാണ്.
ഇനിയിപ്പോ ഒരു ശൂദ്രന്റെ പുത്രനായിരിക്കാം, പക്ഷെ അവൻ നല്ല അറിവുള്ളവനാണ്, നല്ല ജ്ഞാനിയാണ്, മറ്റുള്ളവർ നല്ലത് പറഞ്ഞു കൊടുക്കുന്നവനാണ്, അവനെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നത് ഞാൻ സൃഷ്ടിച്ചു ഈ 4 വർണ്ണങ്ങള്, അല്ലാതെ ഭഗവാനല്ല ഈ ജാതി സമ്പ്രദായം ഒന്ന് കൊണ്ടുവന്നതെന്ന് ഭഗവാൻ പറയുന്നത്. നമുക്ക് ഇപ്പോഴൊക്കെ ഭയങ്കര ജാതി വ്യവസ്ഥയാണ്. ഓരോ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കാണാം ഭയങ്കര ജാതിയിൽ ഉയർന്നവരെ ജാതിയിൽ താഴ്ന്നവരെ ഒക്കെ ഈ ഓരോന്ന് വിഷമിപ്പിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാൻ പറയുന്നു ഭഗവാൻ ജാതിയല്ല സൃഷ്ടിച്ചത്. ഭഗവാൻ എന്താ സൃഷ്ടിച്ചത്? 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. പക്ഷെ അത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന ഗുണം, ചെയ്യുന്ന കർമ്മം, ആ കർമ്മം എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും? അവരവരുടെ ഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. സത്വഗുണത്തിലുള്ളവര് നല്ല കർമ്മങ്ങൾ ചെയ്യും, രജഗുണത്തിലുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ അതിനനുസരിച്ചായിരിക്കും. ഇനി തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവർ ചെയ്യുന്ന കർമ്മം വ്യത്യാസം ഉണ്ടായിരിക്കും. ബ്രാഹ്മണരുടെ കർമ്മം എന്താ? പഠിക്കുക, ജ്ഞാനം നേടുക, ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ഇതൊക്കെയാണ് ബ്രാഹ്മണരുടെ കർമ്മം. ഇനി ക്ഷത്രിയർ എന്ന് പറയുന്നത് അവര് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരായിരിക്കും. നയിക്കുക, രാജ്യം സംരക്ഷിക്കുക, മറ്റുള്ളവരെ നയിക്കുക, മന്ത്രിമാരൊക്കെ വരില്ലേ അത്. പിന്നെ വൈശ്യർ എന്ന് പറയുന്നത് കൃഷി ചെയ്യുക, പശുപരിപാലനം ചെയ്യുക, വ്യവസായങ്ങൾ ചെയ്യുക, ബിസിനസ്, ഇതൊക്കെയാണ് വൈശ്യരുടെ ഡ്യൂട്ടി. ശൂദ്രർ എന്ന് പറയുന്നത് ഈ 3നും അവർക്ക് അറിയില്ല. പഠിക്കാനുള്ള ബുദ്ധി അവർക്ക് ഉണ്ടായിരിക്കില്ല, ഈ ലീഡർഷിപ്പ് ഒരു ക്വാളിറ്റി അവർക്ക് ഉണ്ടായിരിക്കില്ല, ബിസിനസ് ചെയ്യാനോ കൃഷി ചെയ്യാനോ ഒന്നിനുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവർ ബുദ്ധി കുറഞ്ഞവരായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? അവരെല്ലാവരും സഹായിക്കും. ബ്രാഹ്മണർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും, ക്ഷത്രിയർക്കും അതുപോലെ വൈശ്യർക്കും എല്ലാവർക്കും ഹെൽപ്പർ ആയിട്ട് നിൽക്കും. അവരാണ് ശൂദ്രര്. അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒന്നും ചെയ്യാനുള്ള കഴിവില്ല, കഴിവ് കുറഞ്ഞവരായിരിക്കും. അതുകൊണ്ട് അവര് മറ്റുള്ളവർക്ക് ഹെൽപ്പർ ആയിട്ട് നിൽക്കും. അപ്പൊ ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചത് അവരുടെ കർമ്മ അനുസരിച്ചിട്ടാണ്. ഓരോരുത്തരും ചെയ്യുന്ന ആ കർമ്മ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചത്. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? ഇതൊക്കെ ഞാൻ സൃഷ്ടിച്ചു, എന്നാലും ഞാനല്ല അതിന്റെ കർത്താവ്. പിന്നെ ആരാണ് ഇതിന്റെ കർത്താവ്? നമ്മൾ തന്നെയാണ് അതിന്റെ കർത്താവ്. നമ്മൾ ചെയ്യുന്ന നമ്മുടെ കർമ്മങ്ങളാണ് നമ്മൾ ബ്രാഹ്മണരാണോ, നമ്മൾ ക്ഷത്രിയരാണോ, നമ്മൾ വൈശ്യരാണോ, അതോ നമ്മൾ ശൂദ്രരാണോ, ഇത് തീരുമാനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്, അല്ലാതെ ഭഗവാനല്ല. ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു എന്നേ ഉള്ളൂ, പക്ഷെ അതിന്റെ കർത്താവ് ഭഗവാനല്ല. ഭഗവാൻ പറയാണ് തസ്യ കർത്താരം വിദ്യ കർത്താരം അവ്യയം. അകർത്താരം, ഞാനല്ല അതിന്റെ കർത്താവ്, അതിന്റെ കർത്താവ് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്ന ആ കർമ്മങ്ങളാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ ബ്രാഹ്മണനാണോ നിങ്ങൾ ശൂദ്രനാണോ എന്ന്, അല്ലാതെ ഇതിന്റെ ഒന്നും കർത്താവ് ഞാനല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോ വിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാന് കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല. ഭഗവാൻ എന്തെങ്കിലും കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി ഭഗവാന് വീണ്ടും ജനിക്കേണ്ടി വരിക, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അങ്ങനെയാണല്ലേ, നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പുണ്യം കിട്ടാം, ചിലപ്പോ പാപമായിരിക്കാം. പുണ്യായാലും പാപമായാലും അത് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ടി വരാറുണ്ട്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഈ ഭഗവാൻ എന്ത് കർമ്മം ചെയ്താലും അതിന്റെ ഒന്നും ആ കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. ഇനി അത് മാത്രല്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു കാര്യം കിട്ടണം, അല്ലെങ്കിൽ ഈ ഒരു ഗുണം കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം വിചാരിച്ചുകൊണ്ടല്ല ഭഗവാൻ കർമ്മം ചെയ്യുന്നത്. എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. ഇനി എന്നെ കുറിച്ചുള്ള ഈ സത്യം, ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം, ഇപ്പൊ പറഞ്ഞല്ലോ എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമില്ല, ഈ കർമ്മങ്ങളൊന്നും എന്നെ ബന്ധിക്കില്ല എന്ന് പറഞ്ഞു. ഈ സത്യം, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവരുണ്ടല്ലോ, അവര് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അവർക്ക് ഈ കർമ്മഫലങ്ങളൊന്നും ഏൽക്കില്ല. കാരണം ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി കർമ്മം ചെയ്യുകയാണെങ്കിൽ അവർക്ക് കർമ്മഫലം ബാധിക്കില്ല, അവർക്ക് മോക്ഷം കിട്ടുന്ന ഭഗവാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പറയാണ് എന്നെ കർമ്മങ്ങളൊന്നും ബാധിക്കില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹമില്ല. നമ്മൾ എങ്ങനെയാ ജനിക്കുന്നത്? നമ്മൾ കർമ്മഫലം അനുഭവിക്കാനാണ് ജനിക്കുന്നത്. നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനാണ് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയാണോ? അങ്ങനെയല്ല. ഭഗവാൻ എന്തിനാ വരുന്നത്? ഭഗവാൻ ദുഷ്ടരെ നിഗ്രഹിക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ ചിന്തിക്കാം, ഭഗവാൻ തീരുമാനിക്കും ഞാൻ ഏത് വീട്ടിൽ ജനിക്കണം, എന്റെ അച്ഛനമ്മയും ആരായിരിക്കണം, ഞാൻ എപ്പോ ജനിക്കണം, ഞാൻ എപ്പോ തിരിച്ചു വരണം, ഇതൊക്കെ ഭഗവാൻ തീരുമാനിക്കാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് അങ്ങനെയാണോ? നമുക്ക് അങ്ങനെയല്ല. നമ്മുടെ കർമ്മത്തിനനുസരിച്ച്, ആ മുമ്പ് ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഒരു വീട്ടിൽ നമ്മൾ ജനിക്കും. ആ അച്ഛനമ്മയും നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് കിട്ടുന്നതാണ് ഈ അച്ഛനമ്മയും അതുപോലെ നമുക്ക് വരുന്ന ബന്ധുക്കൾ ജനങ്ങളൊക്കെ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാനാണ് തീരുമാനിക്കുന്നത് ഞാൻ ഈ വീട്ടിൽ ജനിക്കുന്നു, ഇതായിരിക്കണം എന്റെ അച്ഛനമ്മ, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഭഗവാനാണ്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കുന്ന ആരാണോ അവര് കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല.
തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഒരു ഗുരുവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിന്റെ എന്തിനുകൊണ്ടാണ് ആ ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയുന്നത്? അതാണ് പറയുന്നത്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. എന്താണ് സത്യം? ഭഗവാനാണ് ആ പരമസത്യം എന്ന് പറയുന്നത്, ഭഗവാനാണ്. അങ്ങനെ നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ പരമസത്യത്തെ കുറിച്ച് അറിയാൻ ആ ഗുരുവിൽ നിന്ന് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിനെന്ത് വേണം? ഒരു ഗുരുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാല് ആദ്യം അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യണം. ഗുരുവിന് സേവനം ചെയ്യുക. അങ്ങനെ ഗുരുവിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. നമ്മൾ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണോ നമുക്ക് അറിയേണ്ടത് അതൊക്കെ ഗുരുവിനോട് ചോദിച്ച് മനസ്സിലാക്കണം. എങ്ങനെ? വിനയപൂർവ്വം, നല്ല വിനയത്തോടു കൂടി ആ ഗുരുവിൽ നിന്ന് ആ സത്യത്തെ, ആ പരമസത്യത്തെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ ആ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കും? ആധ്യാത്മിക ഗുരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാളായിരിക്കും. അദ്ദേഹം സത്യം കണ്ടറിഞ്ഞെന്ന് പറയുന്നത്. ആ സത്യം, ആ പരമസത്യം എന്താണ്? ആരാണ് ഭഗവാൻ? നമ്മളൊക്കെ ആരാണ്? എന്താണ് നമ്മുടെ ഈ ജന്മത്തിന്റെ ലക്ഷ്യം? നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മൾ എന്തിനാണ് ഇവിടെ അവതരിച്ചിരിക്കുന്നത്? ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ ആർക്കറിയാം? ആ ഗുരുവിനെ അറിയാം. ആ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ ഗുരുവിനെ അറിയാം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും? നമ്മൾ വിനയത്തോടു കൂടി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ നമ്മളെ ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ട് ആ ആധ്യാത്മിക ഗുരുവിന്. അതുകൊണ്ട് നമ്മൾ ഗുരുവിനെ സമീപിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയണം, അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യണം. അങ്ങനെ ആ ഗുരുവിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങള്, ഈ ധർമ്മശാസ്ത്രത്തിലൊക്കെ എന്താ പറയുന്നത്? ഭഗവാനെ പറ്റിയിട്ടുള്ള ജ്ഞാനാണ് അല്ലെ. ആ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവര്, അങ്ങനെ സംശയത്തോടെ വീക്ഷിക്കുന്നവര് ആരാണെന്നാണ് പറയുന്നത്? അവരെ അജ്ഞാനികളാണ്. അവരെ ജ്ഞാനമില്ലാത്ത അജ്ഞാനികളാണ്. ആ അജ്ഞരും ആ അവിശ്വാസികള്, അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല. അങ്ങനെ അജ്ഞാനികളും വിശ്വാസമില്ലാത്തവരും ആയവർക്ക് അവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കുന്നില്ല എന്നാ പറയുന്നത്. അവരെ അധപതിക്കുന്നു. സംശയാലുവിന് ഒരിക്കലും ഈഹലോകത്തിലാവട്ടെ പരലോകത്തിലാവട്ടെ ആ സംശയാലുവിന് സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞിരുന്നു, അർജുനന്റെ അടുത്ത് നീ ജ്ഞാനം നേടണം. എങ്ങനെ? ഒരു ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നീ എത്ര വലിയ പാപം ചെയ്താലും, നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും ഒരു അതീന്ദ്രിയ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ആ അതീന്ദ്രിയമായ ജ്ഞാനം, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഈ സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ മുൻജന്മങ്ങളിലും ചെറിയ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അത് നമുക്ക് കിടക്കുന്നുണ്ടാവും അനുഭവിക്കാനായിട്ട്. പക്ഷെ ആ പാപകർമ്മങ്ങളൊക്കെ ആ അതീന്ദ്രിയമായ ജ്ഞാനത്താൽ ചാമ്പലാകുന്നാണ് പറയുന്നത്. ജ്ഞാനാനി ദഗ്ധ കർമാണി എന്നാ പറയുന്നത്. അതായത് ജ്ഞാനമാകുന്ന അഗ്നിയിൽ ആ കർമ്മങ്ങളൊക്കെ നശിച്ചു പോകും. ആ കർമ്മങ്ങളൊക്കെ കത്തിപ്പോകും. ആ ജ്ഞാനമാകുന്ന അഗ്നിയിൽ ആ കർമ്മങ്ങൾ കത്തിപ്പോകും. അതുകൊണ്ട് നീ ജ്ഞാനം നേടണം, അതീന്ദ്രിയ ജ്ഞാനം നേടണം. അങ്ങനെ നീ എന്നെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കണം. എങ്ങനെയാണ് ഈ അഗ്നിയിൽ കത്തിപ്പോകുന്നത്? യഥൈതാംസി സമിഗ്നോഗ്നിർ ഭസ്മസാത് കുരുദേത്തത. ഈ തീ കത്തുന്ന വിറകിനെ, തീ എങ്ങനെയാണ് ആ വിറകിനെ കത്തിക്കുന്നത്? അതേപോലെ തന്നെയാണ് നിന്റെ കർമ്മങ്ങളെയും ആ ജ്ഞാനമാകുന്ന അഗ്നി കത്തിക്കുന്നത്. അങ്ങനെ ആ കർമ്മമൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ, ആ ജ്ഞാനമാകുന്ന അഗ്നിയില് ആ കർമ്മങ്ങളൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. ആ ജ്ഞാനം പോലെ പരിചിതമായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ട് നീ അതീന്ദ്രിയമായി ജ്ഞാനം നേടണം. ഈ അദ്ദേഹത്തിന്റെ പേര് തന്നെ എന്താണ്? അതീന്ദ്രിയ ജ്ഞാനം എന്നാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നത് അങ്ങനെ അതീന്ദ്രിയമായ ജ്ഞാനം നീ നേടണം. അങ്ങനെ നേടിയിട്ട് നിന്റെ ഈ എല്ലാ കർമ്മങ്ങളെയും നീ നശിപ്പിക്കണം. ജ്ഞാനമാകുന്ന അഗ്നിയിൽ എല്ലാ കർമ്മങ്ങളും ഹോമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് മോക്ഷം കിട്ടി. പിന്നെ നിനക്ക് ഇവിടെ ജനിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നിനക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് മുക്തി കിട്ടും. അങ്ങനെ അപ്പൊ എന്ത് വേണം? അതില് ഭഗവാനിൽ വിശ്വാസം വേണം. ഭഗവാനിൽ ദൃഢവിശ്വാസം വേണം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവൻ. എന്താണ് ശ്രദ്ധ? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലെ വിശ്വാസം, ഭഗവാനിലുള്ള ദൃഢവിശ്വാസം, അതിനാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ആ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ആ ശ്രദ്ധാവാന് കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.
അപ്പൊ ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം, ആ ശ്രദ്ധാവാൻ, ആ ഭഗവാനിലെ വിശ്വാസം, ഭഗവാന്റെ ദൃഢമായ വിശ്വാസം ഉള്ളവന് ജ്ഞാനം ലഭിക്കുന്നു. എന്ത് ജ്ഞാനം? ആ അതീന്ദ്രിയമായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം ലഭിക്കുന്നു. അങ്ങനെ അയാൾക്ക് പരമമായ ശാന്തി കൈവരും. ഇനി കുറെ പേർക്ക് വിശ്വാസം ഉണ്ടായിരിക്കില്ല, ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കില്ല, ഈ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വാസം ഒന്നും ഉണ്ടായിരിക്കില്ല. കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. ആർക്കും കേൾക്കുന്നില്ല? കേൾക്കുന്നുണ്ട്. അവരുടെ നെറ്റിന് എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും മാതാജി. ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. മാതാജിയുടെ കേൾക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആര് ബിന്ദു മാതാജിയാണോ പറഞ്ഞത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്കാണെങ്കിൽ എന്താ സംഭവിക്കുക? അവര് അജ്ഞാനികളാണ്, ജ്ഞാനമില്ലാത്തവരാണ്. അവർക്ക് ഒരിക്കലും കൃഷ്ണാബോധം കിട്ടില്ല, അവർക്ക് ഈശ്വരാബോധം ഉണ്ടാവില്ല. കാരണം അവർ അജ്ഞരാണ്, അജ്ഞാനികൾ. അവർക്ക് എത്ര പറഞ്ഞാലും ഭഗവാന്റെ ഈശ്വരത്വം അവർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ എന്തായി? അവരെ അധപതിച്ചു. ആ സംശയാലുവിന് പിന്നെ ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല. ഈ ലോകത്തിൽ അദ്ദേഹത്തിന് ശാന്തി ലഭിക്കില്ല. അപ്പൊ പിന്നെ പരലോകത്ത് കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ സംശയാത്മാ വിനശ്യതി, സംശയാത്മാവിന് നാശം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംചിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. ഇനി ആരാണ് ഈ കർമ്മഫലങ്ങളിൽ ബന്ധപ്പെടാത്തവര്? അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മുടെ കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ചിട്ട് കർമ്മം ചെയ്യണം. കർമ്മഫലത്തിൽ ആഗ്രഹം പാടില്ല. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്തായിക്കോട്ടെ, അത് ചിലപ്പോ നല്ലതായിരിക്കാം, ചിലപ്പോ ചീത്തയായിരിക്കാം. അത് ചിലപ്പോ നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കാം, ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കാം കിട്ടാൻ പോകുന്നത്. പക്ഷെ രണ്ടുമായാലും നമുക്ക് ഇഷ്ടപ്പെട്ടാലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ ഫലങ്ങൾ ആഗ്രഹിക്കാതെ അതെന്ത് ഫലം കിട്ടിയാലും അത് ഭഗവാൻ തന്ന പ്രസാദം, ഭഗവാന്റെ സന്തോഷമാണ് എന്ന് പറഞ്ഞ് അത് സ്വീകരിക്കണം. ആ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ ഫലങ്ങൾ ത്യജിച്ചുകൊണ്ട് ഭഗവാന് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. അങ്ങനെ നമ്മൾ ആധ്യാത്മിക ജ്ഞാനത്താൽ അപ്പൊ നമ്മുടെ സംശയങ്ങളൊക്കെ തീർന്നു. എന്ത് സംശയങ്ങൾ ഉണ്ടായിരിക്കുക? ഭഗവാനെ കുറിച്ചുള്ള സംശയങ്ങൾ, ഭഗവാന്റെ ആ ഈശ്വരത്വത്തിൽ ഒരു സംശയം ഉണ്ടായിരിക്കാം, ഭഗവാന്റെ ഈ ജ്ഞാനം പറയുന്ന ആ ജ്ഞാനത്തിൽ സംശയം ഉണ്ടായിരിക്കാം. ആ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും മാറി ആ ആധ്യാത്മിക ജ്ഞാനം പ്രകാശിക്കും നമുക്ക്. ആ ജ്ഞാനം പ്രകാശിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സംശയങ്ങളും മാറി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ നമ്മൾ ആ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു, ആ പരമാത്മാവിൽ പിന്നെ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അയാൾ കർമ്മഫലങ്ങളെ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണം എന്താ? നമ്മുടെ കർമ്മഫലങ്ങളാണ്. ആ കർമ്മഫലങ്ങൾ കാരണം നമുക്ക് വീണ്ടും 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 ജനിക്കേണ്ടി വരുന്നു. അങ്ങനെ ആ കർമ്മഫലങ്ങളൊക്കെ നശിച്ചു പോയാലോ പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിന് എന്ത് വേണം? ആധ്യാത്മിക ജ്ഞാനം വേണം, ആ അതീന്ദ്രിയ ജ്ഞാനം അറിയണം, ആ ജ്ഞാനം നേടണം. അങ്ങനെ ജ്ഞാനം നേടി എല്ലാ സംശയങ്ങളും നീങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഈ കർമ്മഫലത്താൽ ബന്ധിക്കപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. തസ്മാദജ്ഞാന സംഭൂതം ചിത്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ എന്താ പറയുന്നത്? അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങൾ. അപ്പൊ ഇത്ര നേരം അർജുനൻ അജ്ഞാനത്തിലായിരുന്നു. അതുകൊണ്ടാണ് അർജുനൻ ഇത്രയും ഡൗട്ടൊക്കെ വന്നത് ഭഗവാനെ കുറിച്ചും. ഇത് ഞാൻ ഇവിടെ ഇവരെയൊക്കെ കൊല്ലുകയാണോ ചെയ്യാൻ പോകുന്നത്? ഇവരൊക്കെ എന്റെ ബന്ധുക്കളല്ലേ, എന്റെ സഹോദരങ്ങളല്ലേ? അതൊക്കെ അപ്പൊ ഭഗവാൻ പറഞ്ഞു ഇതൊക്കെ അജ്ഞാനമാണ്. കാരണം നീ ശരീരമല്ല, നീ ആത്മാവാണ്. നീ ശരീരമാണെങ്കിലല്ലേ നീ അവരെ വധിക്കുന്നുള്ളൂ. അവര് ശരീരമല്ല, അവരും ആത്മാവാണ്. അവര് മരിക്കുന്നില്ല, അവർക്ക് മരണം സംഭവിക്കുന്നില്ല. ഇവരൊക്കെ മുമ്പ് ഉണ്ടായിരുന്നവരാണ്, ഇനിയും ഉണ്ടായിരിക്കും. ഇവർക്കൊന്നും ഒരിക്കലും നാശമില്ല. അതുകൊണ്ട് അവരെ കൊല്ലുന്നത് നീയല്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ പറയാണ് അങ്ങനെ അജ്ഞാനം കൊണ്ട് നിനക്ക് ഉണ്ടായ സംശയങ്ങളാണ് ഇതൊക്കെ. നീ അവരെ കൊതിക്കുന്നു എന്നുള്ള സംശയമൊക്കെ നിനക്ക് തോന്നിയത് നിന്റെ അജ്ഞാനം കൊണ്ടാണ്. കാരണം നീ മനസ്സിലാക്കുന്നില്ല നീ ആത്മാവാണെന്ന്. നീ എന്താ ചിന്തിക്കുന്നത്? ഞാൻ ഈ ശരീരമാണെന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ നീ ശരീരമല്ല, അവരും ശരീരമല്ല. അവരെ കൊല്ലാൻ നിനക്ക് പറ്റില്ല. കാരണം അവരെല്ലാം ആത്മാവാണ്. ആത്മാവിനെ മുറിക്കാൻ പറ്റില്ല, അളക്കാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല. ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നിന്റെ ആ സംശയങ്ങളൊക്കെ നീ മാറ്റി വന്നിട്ട് ആ ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് ആ സംശയത്തെ അറുത്ത് കളയുക. എന്നിട്ട് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. അങ്ങനെ ഈ അധ്യായം ഉപസംഹരിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ